അഫലാ അകൂന അബ്ദൻ ശകൂറാ, നന്ദിയുള്ളൊരടിമയാകണ്ടയോ ഞാൻ? ആ നന്ദിയുള്ള അടിമയായി തീരണമെന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇബാദത്തിന് വേണ്ടി പ്രവാചകൻ പ്രത്യേകമായി തയ്യാറെടുപ്പ് നടത്തുന്നു. എല്ലാ ദിവസങ്ങളും മാസങ്ങളും രാത്രികളും പകലുകളും അതിന് ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, ബറക്കത്തിന്റെ മാസമെന്ന് റസൂലുള്ള പഠിപ്പിച്ച റജബ് മാസം സമാഗതമാകുമ്പോൾ ആ ചിന്ത ഒന്നുകൂടെ ഹബീബിന്റെ കൽബിൽ കട്ടികൂടുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ മറ്റുള്ള ഭൗതികമായ ഇടപഴകളിൽ നിന്നൊക്കെ ഒന്ന് പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തി മാറി നിന്ന് ഇബാദത്തിന് വേണ്ടി മാത്രം ഒരുങ്ങുന്നു. അങ്ങനെ ആ ഹബീബ് തന്റെ സമയങ്ങൾ സാധാരണഗതിയിൽ തന്നെ പള്ളിയിൽ, എന്നാൽ ഈ മാസങ്ങൾ അങ്ങോട്ട് അടുക്കുമ്പോഴേക്ക് പള്ളിയുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടെ കൂട്ടുകയാണ്. ഇബാദത്തുകളിൽ ഒരു പ്രത്യേകമായ വർധനവുണ്ടാക്കുകയാണ്. അങ്ങനെ പടച്ച റബ്ബിലേക്ക് അങ്ങനെ ഒഴുകി അടുത്തുകൊണ്ടിരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ പടച്ച റബ്ബിലേക്ക് അങ്ങനെ ഒഴുകി അടുത്തുകൊണ്ടിരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിനു വേണ്ടി പ്രത്യേകമായി ഒരുക്കപ്പാട് നടത്തിയിട്ട് ഇബാദത്ത് വർദ്ധിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിയ റജബ് മാസം ജീവിതത്തിൽ എത്ര വന്നു പോയി ഇരിക്കട്ടെ, എല്ലാം നഷ്ടപ്പെട്ടു. ഈ വർഷവും ഒരു റജബ് മാസം നമ്മിൽ വന്നില്ലേ? 10-25 ദിവസം കഴിഞ്ഞു പോയില്ലേ? നാം ആരെങ്കിലും ശ്രദ്ധിച്ചോ? നാം അറിയാതെ ആ വിലപ്പെട്ട ദിവസങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞു പോയെങ്കിൽ വരാനിരിക്കുന്നൊരു റജബിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുമോ? പറയാൻ പറ്റില്ല. അർഹമുർ റഹീമീനായ റബ്ബ് സാധുക്കളായ നമ്മെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അവന്റെ പൊരുത്തത്തിനായി റബ്ബ് നമുക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇനിയെങ്കിലും ഇവിടം മുതൽ അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും വേദനയോടൊന്ന് ചിന്തിച്ച് ദുഃഖിച്ചോ വരാനിരിക്കുന്ന സെക്കൻഡുകൾ നഷ്ടപ്പെടുത്താതെ അധിപനായ റബ്ബിന്റെ ബർക്കത്ത് ചോദിച്ചു വാങ്ങാൻ ഇബാദത്തുകൾ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്താൻ സന്മനസ് കാണിക്കണമെന്ന് ഞാൻ എന്റെ ശരീരത്തെ ഉപദേശിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അല്ലാഹു നമുക്ക് താഴത്തിലുള്ള തൗഫീഖ് വർദ്ധിപ്പിച്ചു തരട്ടെ. വളരെ ബഹുമാനമുള്ളൊരു മാസം വരാനിരിക്കുന്ന ശഅബാൻ, അതും വളരെ വിലപ്പെട്ട മാസം. ഈ മാസങ്ങൾക്കൊക്കെ പ്രത്യേകമായ പരിഗണന ലഭിക്കാൻ, അതിലേക്ക് നമ്മുടെ മനസ്സിനെ വലിച്ചു കൊണ്ടുപോകാൻ അല്ലാഹു തആല ചില പ്രത്യേകമായ ദിവസങ്ങൾക്കുള്ള പരിഗണനയും ആ മാസങ്ങളിൽ നൽകിയിട്ടുണ്ട്. നേരത്തെ വന്നിരായ തിരുവണ ഉസ്താദ് നമ്മെ ഓർമ്മപ്പെടുത്തി. പരിശുദ്ധമായ റജബ് 27 ലൈലത്തുൽ ഇസ്റാഇ വൽ മിഅ്റാജ്, അതിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സംഭവ ബഹുലമായ ഒരു വലിയ ഒരു സംഭവത്തിന് സാക്ഷിയാകാൻ അല്ലാഹു തആല തെരഞ്ഞെടുത്ത ഒരു ദിവസം ഈ വിശുദ്ധ റജബിലായിരുന്നു. വരാൻ പോകുന്ന ശഅബാൻ, ആ ശഅബാനിൽ ഒരു പ്രത്യേകമായ ദിവസത്തെ അല്ലാഹു പരിഗണിച്ചു. ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാത്രി. ശഅബാൻ 15 ബറാഅത്തിന്റെ ദിവസം. ഇങ്ങനെ ഈ മാസങ്ങളിൽ തന്നെ ചില ദിവസങ്ങൾ അല്ലാഹു തആല പ്രത്യേകമായി പരിഗണിച്ചു. ഇസ്റാഇന്റെയും മിഅ്റാജിന്റെയും സംഭവത്തിലേക്ക് ഞാൻ പോകുന്നില്ല. വന്നിരായ ഉസ്താദ് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഈ റജബ് മാസത്തിനും ഇനി വരാനിരിക്കുന്ന ശഅബാനിനും അല്ലാഹു തആല പ്രത്യേകമായ ഒരു പരിഗണന നൽകി. ആ പരിഗണന നൽകാനുള്ള കാരണം എന്താണെന്നറിയോ? വരാൻ പോകുന്ന പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് വലിച്ചു കൊണ്ടുപോകാൻ. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ,
പുരയിലുള്ള ഉമ്മാമാർക്കൊക്കെ ഇപ്പൊ നിസ്കരിക്കണം എന്നുള്ളൊരു ഓർമ്മ വന്നു. പുരയിലുള്ള ഉമ്മാമാരൊക്കെ ഇപ്പൊ ചർച്ച ചെയ്യാൻ തുടങ്ങിയത് പഠിച്ചോനെ നോമ്പെല്ലാം എത്തിപ്പോയി നിക്കാരെ കുപ്പായൊക്കെ ഒന്ന് അലക്കണം, ഒന്ന് കഴുകണം, വൃത്തിയാക്കണം, പായൊക്കെ ഒന്ന് കഴുകിയിടുമല്ലേ തെരഞ്ഞെടുക്കിലാണ്. നാട്ടിൽ കമ്മിറ്റിക്കാർക്കൊക്കെ തിരക്കൂടി നോമ്പിക്ക് എത്തിപ്പോയി പള്ളിക്ക് പെയിന്റ് അടിക്കണം. എല്ലാവരും ഇങ്ങനെ റമദാനിലേക്ക് ഇപ്പൊ തന്നെ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി ഒരു ഒരു ഒരുക്കം, അതിലേക്ക് നമ്മുടെ മനസ്സ് വിളിച്ചു കൊണ്ടുപോകാൻ. നമുക്കറിയാമല്ലോ, ഒരു വലിയ സമ്മേളനം നടക്കാൻ നാം ഒരു ദിവസം നിശ്ചയിച്ചു. ഏതെങ്കിലും ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംഘടനയുടെ സമ്മേളനം, ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനം. ആ സമ്മേളനത്തിൽ ഓരോ സ്ഥാപനത്തിന്റെയും സംഘടനയുടെയും ഒക്കെ കതിറും നിലവാരവും അനുസരിച്ചുകൊണ്ടുള്ള വലുപ്പവും വ്യത്യാസവും നമുക്ക് കാണാം. എന്നാൽ വലിയ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം നാം നിശ്ചയിച്ചാൽ ആ സമ്മേളനം നടത്താൻ വേണ്ടി നിശ്ചയിച്ച സ്ഥലം നഗരിയിലേക്ക് അടുക്കുമ്പോ എല്ലാ സ്ഥലങ്ങളിലും കാണാം വലിയ വലിയ ഗേറ്റുകൾ സ്ഥാപിച്ചത് കാണാം. ആ സമ്മേളന നഗരിയോട് അടുക്കുന്തോറും ആ ഗേറ്റുകളുടെ അലങ്കാരവും അതിന്റെ വലുപ്പവും ഭംഗിയും ഒക്കെ ഇങ്ങനെ പ്രത്യേകം കൂടിക്കൂടി വരുന്നത് കാണാം. സമ്മേളനം നടക്കുന്ന നാട്ടിന്റെ അടുത്തുള്ള ഗേറ്റ് കണ്ടാൽ തന്നെ തിരിച്ചും വരാൻ പോകുന്ന സമ്മേളനത്തിന്റെ കടുപ്പത്തിരിയാണ്. അത്രയും വലിയ ഗേറ്റുകളൊക്കെ ഉണ്ടാവും. എന്നതുപോലെ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു വലിയ സമ്മേളനം നടക്കാൻ പോവുകയാണ്. എപ്പോഴാണ് ആ സമ്മേളനം നടക്കുന്നതറിയോ? പരിശുദ്ധമായ റമദാനിലാണ്. ആ റമദാനിലുള്ള ഒരു രാത്രിയിലാണ് ആ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഏതെങ്കിലും പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്ര നേതാക്കളോ അല്ല. ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സർവ്വ അമ്പിയാക്കളും ഔലിയാക്കളും സാലിഹീങ്ങളും പങ്കെടുക്കുന്ന സമ്മേളനം. അതേ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നല്ലോ. പരിശുദ്ധമായ റമദാനിലുള്ള ഒരു പ്രത്യേകമായ രാത്രിയെ സംബന്ധിച്ചു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇذن റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അതേ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ആധികാരിക പ്രമാണമാകുന്ന വിശുദ്ധ ഖുർആൻ, അല്ലാഹുവിന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ നമ്മിലേക്ക് അവതരിപ്പിച്ചതിന്റെ വാർഷിക സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. അത് റമദാനിലുള്ള ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ഒരു രാത്രിയിലാണ്. ആ രാത്രി എന്ന് പറയുന്നത് വലിയ ബഹുമാനമുള്ള രാത്രിയാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസത്തേക്കാൾ ഖൈറായ രാത്രി. 1000 മാസത്തിന്റെ അത്രയും ഖൈറായ രാത്രി എന്നല്ല പറഞ്ഞത്, 1000 മാസത്തേക്കാളും ഖൈർ. ഏറ്റവും ചുരുങ്ങിയത് 1000, ഖതേക്കാളും ഖൈർ എന്ന് പറഞ്ഞാൽ അത് 20,000-ലേക്ക് പോകാം, 50,000-ലേക്ക് പോകാം, കയ്യും കണക്കുമില്ലാത്ത ഖൈറുകളിലേക്ക് പോകാം. അങ്ങനത്തെ ഖൈറായ ഒരു രാത്രിയാണ് ആ രാത്രി. ആ രാത്രിയിൽ നടക്കുന്ന പ്രത്യേകമായൊരു മാറ്റം എന്താണെന്നറിയോ? തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇذن റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അന്നത്തെ ദിവസം രാത്രി നേരം വെളുക്കുന്നത് വരെ സർവ മലായികത്തുകളും സർവ അംബിയാവിന്റെ അർവാഹികളും സർവ ഔലിയാക്കളുടെ അർവാഹികളും മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അടക്കം ഈ ഭൂമിയിലോട്ടിറങ്ങി വന്നിട്ട് പാവപ്പെട്ട ഉമ്മത്തിന്റെ സലാമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അതേ ഒരു പ്രാർത്ഥന നടത്തുന്ന വലിയൊരു പ്രാർത്ഥന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ആ സമ്മേളനത്തിലേക്കുള്ള പ്രചരണത്തിനു വേണ്ടി, അതിനുവേണ്ടി നാമൊക്കെ ഒന്ന് നേരത്തെ ഒരുങ്ങി തയ്യാറാകാൻ വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതിന്റെ നേരെ മുമ്പുള്ള 2 മാസത്തെ അല്ലാഹു പരിഗണിച്ചു പോയി.
അതിന്റെ നേരെ മുന്നിലുള്ള 2 മാസത്തെ പടത്തുറപ്പ് പ്രത്യേകമായി പരിഗണിച്ച് അതിന് ആദരവും ബഹുമാനവും നൽകി ബർക്കത്തുള്ള മാസമാക്കി പ്രഖ്യാപിച്ചു. അല്ലാഹു ഈ മാസങ്ങളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് ജീവിതം ധന്യമാക്കാൻ പാപികളായ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ആദ്യമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബഹുമാനം നാം ഉൾക്കൊള്ളണം. വരാനിരിക്കുന്ന മാസത്തിന്റെ ബഹുമാനം നാം ഉൾക്കൊള്ളണം. ജീവിതം വെറും ഭൗതികതയുമായി കൊണ്ട് മാത്രം ബന്ധപ്പെടുത്തുന്നതിന് പകരം അല്ലാഹുവുമായി കൊണ്ടടുക്കാൻ, അവന്റെ ഹബീബിലേക്ക് അടുക്കാൻ, ആ പടച്ചുറപ്പും അവന്റെ ഹബീബായ തങ്ങളും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല അമലുകൾ വർദ്ധിപ്പിച്ച് സംസാരങ്ങൾ വളരെ ചുരുക്കി അനാവശ്യമായ ഇടപെടലുകളൊക്കെ മാറ്റി ഉള്ള സമയങ്ങളൊക്കെ ദിക്റുകളും തസ്ബീഹുകളും സ്വലാത്തുകളുമാക്കി നമ്മുടെ മഹാന്മാരായ ഉലമാവും മഹാന്മാരായ പണ്ഡിതന്മാരും ഒക്കെ പഠിപ്പിച്ചു തന്ന നല്ല നല്ല അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഖുർആനോത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അടക്കം ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ. അതേ അക്ഫിറൂ ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആനോത്ത് നിങ്ങൾ നന്നായി വർദ്ധിപ്പിക്കാം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിസാഹിബിഹി സദഖ റസൂലുള്ളാഹി. ആ വിശുദ്ധ ഖുർആൻ അതിന് ഓത്തിനെ വർദ്ധിപ്പിക്കുന്നവർ, അതിന്റെ പാരായണം വർദ്ധിപ്പിക്കുന്നവർ, അവർക്ക് ശുപാർശകനായിക്കൊണ്ട് ആ ഖുർആൻ നാളെ മഹ്ശറയിൽ രംഗത്ത് വരുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഖുർആനോത്ത് നാം നന്നായി വർദ്ധിപ്പിക്കുക. ഹദ്ദാദുകളും അതുപോലെ തന്നെ മറ്റു ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ നാം നന്നായി വർദ്ധിപ്പിക്കുക. ഇബാദത്തിലുള്ള അലസതകളിൽ മാറ്റിക്കൊണ്ട് അതിനു വേണ്ടി നാം പ്രത്യേകമായൊന്നൊരുങ്ങി തയ്യാറാകുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത് നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, ഈ ചെയ്യുന്ന ഇബാദത്തുകൾ അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായ രീതിയിൽ നമുക്ക് സമർപ്പിക്കാൻ കഴിയണം. മുമ്പൊക്കെ നോമ്പ് നോക്കാന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ അലർജിയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പുരേ നിറങ്ങുമ്പോൾ നോമ്പാണെങ്കിൽ അങ്ങാടിയിൽ ഏതെങ്കിലും തുറന്ന ഹോട്ടൽ ഉണ്ടെങ്കിൽ ചായ കുടിക്കാൻ കഴിയാത്ത രീതിയിൽ നോമ്പിനോട് വല്ലാതൊരു വിരസത തോന്നിയിരിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി ഇബാദത്തുകളിലേക്ക് ആളുകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്. പക്ഷേ മൂല്യം നഷ്ടപ്പെട്ട ഇബാദത്തുകളാണ് വർദ്ധിക്കുന്നത് എന്നതാണ് ദുഃഖകരമായൊരു സത്യം. നിങ്ങൾ നോക്കി, പണ്ടൊക്കെ ദിക്റും സലാത്തും തസ്ബീഹൊക്കെ ചെല്ലാൻ ആള് വളരെ കുറവായിരുന്നു. ഇടക്കാലത്ത് വളരെ പിന്നോക്കാവസ്ഥയിലേക്ക് പോയിരുന്നു. ബിദഈ ചിന്താഗതിക്കാരൊക്കെ അതൊക്കെ തീർന്നു എന്ന് എണ്ണിക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ദിക്റിന്റെയും സ്വലാത്തിന്റെയും ഒക്കെ മജ്‌ലിസുകളിലേക്ക് പാറ്റകളെ പോലെ മനുഷ്യൻ ഒഴുകിയെത്തുകയാണ്. ചിലവരതിന്റെ കടുപ്പങ്ങ് കൂടിയിട്ട് പിന്നെ അവസാനം ചൊല്ലി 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 ദിക്റ് മാത്രം മതി, വേറൊന്നും വേണ്ട എന്നുള്ള പോലത്തിലേക്കും പോകാം. അങ്ങനെയുണ്ട് ചില ആളൊക്കെ. പൂർവികരായ മഹാന്മാർ ചൊല്ലിക്കാണിച്ചെന്ന ഹദ്ദാദ് വേണ്ട, അതുപോലെ തന്നെ അങ്ങനെയുള്ള പാരമ്പര്യമുള്ള ദിക്റും സ്വലാത്തൊന്നും വേണ്ട, ഞമ്മക്കുണ്ടെങ്കിൽ കുറച്ചും കിട്ടി കിട്ടിയ മാത്രം മതി എന്നും പറഞ്ഞിട്ടുണ്ട് നടക്കുന്ന കുറെ ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അല്ലാഹു തആല